Hello, my video like Ella. In the video, we have 3 types of photography. We have photo on the side. We have a photo. That's a background കണ്ടെത്തിയതിനു ശേഷം നമ്മൾ സൂര്യകാന്തിയുടെ ചെറിയ പൂ സൂര്യകാന്തി പോലെ ഇരിക്കുന്ന പൂ നമ്മൾ എടുത്ത് ആ ഇലകളുടെ ഇടയ്ക്കൂടെ വെച്ച് നമ്മൾ ഫോട്ടോ എടുക്കുന്നത് പിന്നെ ഈ വീഡിയോയിൽ ഞാൻ എഡിറ്റ് ചെയ്യുന്നൊന്നും കാണിക്കുന്നില്ല ലൈറ്റ് റൂമിൽ ഇട്ടാണ് എഡിറ്റ് ചെയ്യുന്നത് ഒരു മൂഡി ടൈപ്പ് എഡിറ്റിംഗ് ആണ് ഈ ഫോട്ടോയ്ക്ക് ഞാൻ ചെയ്തിട്ടുള്ളത് നല്ലപോലെ ഫോക്കസ് ആക്കിയതിനു ശേഷം നമ്മൾ ഒരു ഫോട്ടോ എടുക്കുന്നുണ്ട് അപ്പോൾ നമ്മുടെ photo editing കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത് അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ഐഡിയയിലോട്ട് പോകുമ്പോൾ നമ്മളൊരു വൈറ്റ് തുണി താഴെ വിരിച്ചിട്ടുണ്ട് അവിടെ ഈ പൂ ഇങ്ങനെ കൈ വെച്ചാണ് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ വെക്കാം ഞാൻ ചുമ്മാ കാണിക്കാനായിട്ടാണ് ഇങ്ങനെ വെക്കുന്നത് ഇങ്ങനെ കൈ പിടിച്ചാണ് ഞാൻ ഫോട്ടോ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് അപ്പോൾ നമ്മുടെ പിക്ക് എഡിറ്റിംഗ് കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത് പിന്നെ ലാസ്റ്റിലോട്ട് പോകുമ്പോൾ നമ്മുടെ മൂന്നാമത്തെ ഫോട്ടോഗ്രാഫി ഐഡിയ എന്ന് പറയുമ്പോൾ മോണിറ്ററി ഒരു ബൊക്കെ ഇമേജ് ആഡാക്കി വെച്ചിട്ടുണ്ട് അപ്പം നമ്മൾ ഒരു പൂ എടുത്തതിന് ശേഷം മൊബൈലിൻ്റെ പുറത്ത് വെച്ച് ഫോട്ടോ എടുക്കുന്നത് മൊബൈലിൽ വെച്ചിട്ട് അതിൻ്റെ പുറത്ത് പൂ വെക്കും എന്നിട്ട് നമ്മൾ ഒരു ഫോട്ടോ എടുക്കും അപ്പോൾ നമ്മുടെ ഇതിൻ്റെ ബിഫോർ ആൻഡ് ആഫ്റ്റർ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഇനി മുമ്പേ ഞാൻ കുറേ വീഡിയോ ഇട്ടാൽ അത് കാണാത്തവർ പോയി കാണാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കാണും ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക കമൻറ്റ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കുക അതിനോടൊപ്പം തുറന്നു വരുന്ന ബെല്ലൈക്കൂടെ എനേബിൾ ചെയ്ത് ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസിലും നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ് താങ്ക്സ് ഫോർ വാച്ചിങ് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം